മോശക്കാർക്ക് ഇറക്കി അതിന്റെ കഴിവ് തെളിയിച്ച മനുഷ്യനാണ്. അങ്ങനെ ഒരു ട്രക്ക് എന്ന് പറഞ്ഞാല് പറയുന്ന ആദ്യത്തെ പേര് ബാബ്സ് എന്നാണ്. അത് കേരളത്തിൽ ആരിറക്കി ഡ്രീം അച്ചീവ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സത്യം. കേരളത്തിൽ അങ്ങനത്തെ ട്രക്ക് എടുക്കാൻ വേണ്ടി ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടുള്ള ട്രക്ക് അല്ലായിരുന്നു. ഇത്രയും ദുഷ്ടനായ ക്രിമിനലിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല ഡാഡി? അവനെതിരായ ഒരു ചെറുവിരൽ നനക്കാൻ പോലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് കഴിയില്ല. കാരണം അവനെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് വളർത്തുന്നത്. ജീവപര്യന്തം നടവെന്നൊക്കെ പറഞ്ഞാല് സ്വന്തം വീട്ടിൽ കഴിയുന്ന പോലെയാ ഹൈദർക്ക്.